ഹെൽത്ത് ഗൈഡിൻ്റെ സിമ്പിൾ ടിപ്സിൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വിട്ടുമാറാത്ത ചുമ അലട്ടുന്നവർക്കുള്ള ചില ടിപ്സുമായാണ്. വിട്ടുമാറാത്ത ചുമ പലരുടെയും പ്രശ്നമാണ്. നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി പല ടെസ്റ്റുകളും നടത്തി മരുന്നുകൾ കഴിച്ചിട്ടൊന്നും മാറാത്ത ചുമ പലർക്കും ഉണ്ടാകും. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് പ്രത്യേകിച്ച് ഒരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല, പക്ഷെ ചുമ വിട്ടുമാറില്ല. ഇത്തരം ആൾക്കാർക്കുള്ള ചില ടിപ്സുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ 5 ടിപ്പുകളാണ് ഞാനിവിടെ പറയുന്നത്. സാധനങ്ങളുടെ ലഭ്യത അനുസരിച്ച് നിങ്ങൾക്ക് അനുയോജ്യമായ ടിപ്പ് നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതാണ്. ആദ്യത്തേതിന് വേണ്ടിയത് ആടലോടകവും ചുക്കുമാണ്. ആടലോടകം മൊത്തമായി എടുത്ത് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്ത് ചുക്കും ഉപയോഗിച്ച് കഴിച്ചാൽ ചുമയ്ക്ക് ശമനം. അടുത്തത് തിപ്പല്ലി ചേർത്തൊരു ടിപ്പാണ്. തിപ്പല്ലിയും ഇന്ദുപ്പും ചേർത്ത് ചൂടുവെള്ളത്തിൽ കുടിക്കുന്നത് ചുമയ്ക്ക് ശമനം. തേനും ഇഞ്ചി നീരും നാരങ്ങാ നീരും ചേർത്ത് കഴിക്കുന്നത് ചുമയ്ക്ക് വളരെ നല്ലതാണ്. തുളസി നീര് ശർക്കരയിൽ ചേർത്ത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് ദീർഘനാളായുള്ള വിട്ടുമാറാത്ത ചുമ മാറാൻ സഹായിക്കും. കുരുമുളകും ചുക്കും പഞ്ചസാരയും നെയ്യിൽ ചേർത്ത് കുറഞ്ഞ അളവിൽ കഴിക്കുന്നത് ചുമയ്ക്ക് വളരെ നല്ലതാണ്. മറ്റൊരു സിമ്പിൾ ടിപ്പുമായി അടുത്ത വീഡിയോയിൽ കാണാൻ. താങ്ക് യു.